ഹലോ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബിസിനസ് വേൾഡ്. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കിളിക്കൂടിൻ്റെ റെസിപ്പിയാണ്. അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നന്നായി പുഴുങ്ങിയെടുത്തതാണ്. ഓരോ കോഴിമുട്ടയും 8 പീസാക്കി കട്ട് ചെയ്തതാണ്. 2 വലിയ പൊട്ടാറ്റോ പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാനിലോട്ട് ഓയിലൊഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ സവാളയും കൂടെ ഇട്ടി നന്നായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഉപ്പ്, മല്ലിയില, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നുകൂടെ മിക്സാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് നേരത്തെ വേവിച്ച് വെച്ച പൊട്ടാറ്റവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാക്കറ്റ് സേമിയ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് 2 കോഴിമുട്ട അടിച്ച് അതിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ മാവിൽ നിന്നും ഒരു ചെറിയ ബോളാക്കി എടുത്ത് അതൊന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ നടുവിൽ ഒരു ചെറിയ കോഴിമുട്ടൻ്റെ പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ കോഴിമുട്ട ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് അത് നേരത്തെ പൊട്ടി ചോദിച്ച കോഴിമുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്ത് ഈ സേമിയ കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാം. നമുക്കിനി ഇതുപോലെ തന്നെ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതായത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാനിലോട്ട് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായി വരുന്ന സമയത്ത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു സൈഡ് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ടെടുത്ത് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കിളിക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.